ബേക്കറി സ്റ്റൈലിൽ നല്ല സ്പൈസി കപ്പലണ്ടി റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി 1 കപ്പ് പച്ചക്കപ്പലണ്ടി ഒരു പാത്രത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ആയി കഴിഞ്ഞ് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ ഉപ്പ്, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 നുള്ളു കായം, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, പിന്നെ 1 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ സ്പൈസി കപ്പലണ്ടി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.